ഭർത്താവിനെ തിരക്കി എറണാകുളം നോർത്ത് സ്റ്റേഷനിലെത്തിയ സ്ത്രീയെ SHO പ്രതാപചന്ദ്രൻ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. മഫ്തിയിലായിരുന്ന ഉദ്യോഗസ്ഥർ പൊതു ഇടത്തിൽ നടത്തിയ അതിക്രമം ചിത്രീകരിച്ചതിനാണ് ഷൈമോളുടെ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷൻ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ കർശന നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി DGPക്ക് നിർദ്ദേശം നൽകി. ജൂൺ 20 നടന്ന മർദ്ദനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇന്നാണ് പുറത്തുവന്നത്. എറണാകുളം സ്വദേശി ഷൈമോൾക്കാണ് ഗർഭിണിയായിരിക്കെ നോർത്ത് പോലീസിന്റെ അടിയേറ്റത്. രണ്ടുപേരെ മഫ്തിയിൽ പോലീസ് മർദ്ദിക്കുന്നത് കണ്ട് ഷൈമോളുടെ ഭർത്താവ് മൊബൈൽ ഫോണിൽ വീഡിയോ എടുത്തിരുന്നു. ഇത് ചോദ്യം ചെയ്ത പോലീസ് ഭർത്താവിനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. 2 കൈക്കുഞ്ഞുങ്ങളുമായി നോർത്ത് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ ഭർത്താവിനെ പോലീസ് മർദ്ദിക്കുകയായിരുന്നു. ഇത് തടയാൻ ശ്രമിച്ചതിനാണ് CI പ്രതാപചന്ദ്രൻ മർദ്ദിച്ചതെന്നും ഷൈമോൾ പറയുന്നു. അപ്പോൾ ഞാൻ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിച്ചു. അപ്പോൾ എന്നെ നെഞ്ചത്ത് പിടിച്ചൊരു തള്ളി. അപ്പോൾ അതിന് ശേഷം എൻ്റെ മുഖത്ത് ആഞ്ഞടിച്ച് പിന്നെ അതിന് ശേഷം എനിക്കെതിരെ കുറേ കള്ളക്കേസുകളിട്ടു. ഞാൻ സ്റ്റേഷൻ ആക്രമിച്ചെന്നും കുഞ്ഞുങ്ങളെ വലിച്ചെറിഞ്ഞെന്നും CI സാറിനെ ഞാൻ ഉപദ്രവിച്ചെന്നും ഡോറുകളൊക്കെ തല്ലി തകർന്നു ഒരുപാട് കള്ളക്കേസുകളൊക്കെ എനിക്ക് ഇട്ടു. പരാതി നൽകിയപ്പോൾ യുവതി SHOയെ മർദ്ദിച്ചു എന്നാണ് പോലീസ് കഥ മെനഞ്ഞത്. പോലീസ് യുവതിയുടെ നെഞ്ചിൽ പിടിച്ച് തള്ളുന്നതും മുഖത്തടിക്കുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വനിതാ പോലീസുകാർ മുടിയിൽ പിടിച്ചു വലിക്കുന്നതും മർദ്ദിക്കുന്നതും വീഡിയോയിലുണ്ട്. ഉണ്ടായ സംഭവത്തിന് ശേഷം നമുക്ക് ഒന്നും തീരുമാനത്തിൽ ഇതുവരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ നിയമപരമായിട്ട് പോരാടിയിട്ടാണ് നമുക്കിപ്പോൾ ദൃശ്യത്തിൻ്റെ ഇത് കിട്ടിയത്. ഞങ്ങൾ DGPക്കും മുഖ്യമന്ത്രിക്കൊക്കെ അന്ന് പരാതി അയച്ചിരുന്നു. ഇതിനു വേണ്ടി എന്താണ് നമുക്ക് ചെയ്യേണ്ടത് അതനുസരിച്ച് മുന്നോട്ട് പോകും. 1 വർഷത്തിലേറെ നീതി തേടി നിയമ പോരാട്ടത്തിലായിരുന്നു ഷൈമോളും കുടുംബവും. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പരാതിക്കാരിക്ക് പോലീസ് കൈമാറിയത്. വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ മുഖ്യമന്ത്രി DGPയോട് റിപ്പോർട്ട് തേടി. CIക്കെതിരെ കർശന നടപടിയെടുക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ന്യൂസ് മലയാളം, കൊച്ചി.